വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഐസ്ക്രീം ഈറ്റിംഗ് ചലഞ്ച് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതാണ് നമ്മൾ ഐസ്ക്രീം. ഇത് മാംഗോൻ്റെ ആണ്. ഇത് നമ്മളെ മെറിബോയിൻ്റെ ഐസ്ക്രീമാണ്. നമുക്ക് ചലഞ്ചിലേക്ക് പോവാം. സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ 2 മിനിറ്റ് ടൈമർ വെച്ചിട്ടുണ്ട്. ഈ ടൈമർ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം കഴിഞ്ഞിട്ടുണ്ട്. ഗൈസ്, ഇത് ഇൻ്റെതാണ്, ഇത് എൻ്റെ അനിയത്തിൻ്റെയാണ്. അപ്പോൾ അവളാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവളാണ് വിൻ ചെയ്തിട്ടുള്ളത്. വിൻ ചെയ്യുന്നവർക്ക് നമ്മളൊരു സ്വീറ്റ് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരു മഞ്ചിൻ്റെ മഞ്ചും പിന്നെ കുറച്ച് ജെല്ലുമിഠായിയൊക്കെ ഉള്ള ഒരു പാക്കാണ് കൊടുത്തിട്ടുള്ളത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ. എൻ്റെ ഈ ഒരു ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലുള്ള ഞാൻ ഇടുന്ന വീഡിയോസിന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കൂ.